രാജീവ് ഗാന്ധി വധക്കേസിലെ വെറുതെ വിടലുകൾക്കെതിരെ കേന്ദ്രം ഒരു പുനഃപരിശോധനാ ഹർജിയുമായി എത്തുന്നു. എന്താണ് അവർ അതിൽ പറയുന്നത്? എന്താണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട്? കോൺഗ്രസ് നേരത്തെ ഇവിടെ AICC ആസ്ഥാനത്ത് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധി വധക്കേസിലെ പ്രതികളെ പ്രതി വിട്ട നിലപാട് ശരിയായില്ല എന്നാണ് കോൺഗ്രസ് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കോൺഗ്രസ് നേരത്തെ ചൂണ്ടിക്കാട്ടിയത് രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതികളെ വെറുതെ വിടുന്ന വിഷയത്തിൽ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അഭിപ്രായം കോടതിയിൽ പറയേണ്ടതായിരുന്നു എന്നതാണ്. നമുക്കറിയാം, നേരത്തെ പേരറിവാളിനെ വിട്ടയച്ചു. അതിനുശേഷമാണ് ആറ് പ്രതികളെ കൂടി വിട്ടയക്കാനുള്ള തീരുമാനം എടുത്തത്. നളിനി, ശാന്തൻ, മുരുകൻ, റോബർട്ട് പയസ്, രവിചന്ദ്രൻ തുടങ്ങിയവരെയെല്ലാം വെറുതെ വിടാനുള്ള ഒരു തീരുമാനം കോടതി സ്വീകരിച്ചപ്പോൾ അന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ എത്തിയിരുന്നില്ല. ഇക്കാര്യത്തിലുള്ള നിലപാട് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നില്ല. അതിനെതിരെ രൂക്ഷ വിമർശനമാണ് എന്തായാലും കോൺഗ്രസ് ഇവിടെ AICCയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. ഒരു മുൻ പ്രധാനമന്ത്രി വധിച്ച കേസിൽ കേന്ദ്രം നിലപാട് പറയാതെ മാറി നിന്നത് ശരിയായില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് കോൺഗ്രസ് പ്രകടിപ്പിച്ചത്. എന്തായാലും കോൺഗ്രസിൻ്റെ ആ നിലപാടിന് ശേഷമാണ് ഇപ്പോൾ ഒരു പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതിയിൽ നൽകാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. ഇന്നലെ നൽകിയ ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത് ഈ വെറുതെ വിട്ട 6 പേരിൽ 4 പേർ വിദേശികളാണ് എന്നതാണ്. ശ്രീലങ്കൻ പൗരന്മാരാണ്. അങ്ങനെ വിദേശികളെ വെറുതെ വിടുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് കൂടി ഒരു അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. കാരണം നേരത്തെ തമിഴ്നാട് സർക്കാരാണ് ഇവരെ എല്ലാം മോചിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. പക്ഷേ വിദേശികളെ വെറുതെ വിടുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് കോടതി തേടേണ്ടതായിരുന്നു. അങ്ങനെ കോടതി തേടിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ നിലപാട് തേടാതെ തീരുമാനമെടുത്തത് അംഗീകരിക്കാൻ കഴിയില്ല. അതിനാൽ ഈ വിധി പുനഃപരിശോധിക്കണം എന്നാണ് കേന്ദ്രത്തിൻ്റെ ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് ഈ 6 പേരിൽ 4 പേർ വിദേശികളാണ് എന്നതാണ് കേന്ദ്രം ഉന്നയിക്കുന്ന വാദം. പക്ഷേ ഇപ്പോൾ ഈ പുനഃപരിശോധനാ ഹർജി നൽകിയത് കൊണ്ട് കാര്യമില്ല എന്നതാണ് പ്രധാനമായും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ ഈ കേസ് വന്ന സമയത്ത് എന്തുകൊണ്ട് കേന്ദ്രം മൗനം പാലിച്ചു എന്ന ചോദ്യമാണ് കോൺഗ്രസ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഇത് വെറും ഒത്തുകളി മാത്രമാണ്, ഈ ഒരു ഹർജി കണ്ണിൽ പൊഴിയാൻ മാത്രമാണ് എന്ന് കോൺഗ്രസ് ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. എന്തായാലും കോടതി ഈ വിഷയത്തിൽ എന്ത് നിലപാട്, കേന്ദ്രത്തിൻ്റെ ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് എന്ത് നിലപാട് സ്വീകരിക്കും എന്നതറിയാൻ കാത്തിരിക്കാം.